PSC Master എന്ന ചാനലിന്റെ എല്ലാ ക്ലാസുകളും ലഭിക്കാൻ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. സബ്സ്ക്രൈബ് ചെയ്താലും PSC ക്ലാസുകൾ ആദ്യമേ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കാൻ ബെൽ ബട്ടണും കൂടി അമർത്തുക. ഹായ് ഫ്രണ്ട്സ്, PSC ഈ അടുത്ത് നടത്താനിരിക്കുന്ന പരീക്ഷകളിൽ വരാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ദ തീം ഓഫ് 2018 വേൾഡ് ലെപ്രോസി ഡേ? വാട്ട് ഈസ് ദ തീം ഓഫ് 2018 വേൾഡ് ലെപ്രോസി ഡേ? ആൻസർ, സീറോ ഡിസബിലിറ്റീസ് ഇൻ ഗേൾസ് ആൻഡ് ബോയ്സ്. സീറോ ഡിസബിലിറ്റീസ് ഇൻ ഗേൾസ് ആൻഡ് ബോയ്സ് എന്നതായിരുന്നു 2018 വേൾഡ് ലെപ്രോസി ഡേയുടെ തീം. തീംസ് ഈ അടുത്ത് PSC പരീക്ഷകളിൽ ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. പ്രധാനപ്പെട്ട ദിവസങ്ങളും അവയുമായി ബന്ധപ്പെട്ട തീമുകളും നോക്കാം. ജനുവരി 30 ലെപ്രോസി ഡേ ആയി ആചരിക്കുന്നത്. ലോക കുഷ്ഠരോഗ ദിനമായി ആചരിക്കുന്നത് ജനുവരി 30. സീറോ ഡിസബിലിറ്റീസ് ഇൻ ഗേൾസ് ആൻഡ് ബോയ്സ് എന്നതാണ് 2018 വേൾഡ് ലെപ്രോസി ഡേയുടെ തീം. ഫെബ്രുവരി 4 എന്ന് പറയുന്നത് ക്യാൻസർ ഡേ ആണ്. ഇതിൻ്റെ തീം വി ക്യാൻ ഐ ക്യാൻ. 2018 വേൾഡ് ക്യാൻസർ ഡേയുടെ തീമായിരുന്നു വി ക്യാൻ ഐ ക്യാൻ. ഇത് PSCയുടെ പ്രിവിയസ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏപ്രിൽ 2 എന്ന് പറയുന്നത് ഓട്ടിസം ഡേ ആണ്. അതിൻ്റെ തീം എംപവറിങ് വിമൻ ആൻഡ് ഗേൾസ് വിത്ത് ഓട്ടിസം. എംപവറിങ് വിമൻ ആൻഡ് ഗേൾസ് വിത്ത് ഓട്ടിസം എന്നതായിരുന്നു ഏപ്രിൽ 2 ഓട്ടിസം ഡേ. ഏപ്രിൽ 17 എന്ന് പറയുന്നത് ഹീമോഫീലിയ ഡേ ആണ്. ഹീമോഫീലിയ ഡേയുടെ തീം എന്ന് പറയുന്നത് ഷെയറിങ് നോളജ് മേക്സ് അസ് സ്ട്രോങ്ങർ. ഷെയറിങ് നോളജ് മേക്സ് അസ് സ്ട്രോങ്ങർ എന്നതായിരുന്നു ഏപ്രിൽ 17 2018 ഹീമോഫീലിയ ഡേയുടെ തീം. പ്രധാനപ്പെട്ട ദിവസങ്ങളും അവയുമായി ബന്ധപ്പെട്ട തീമുകളും PSC പരീക്ഷകളിൽ ഈ അടുത്തായി ചോദിക്കുന്നതായി കണ്ടിട്ടുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, നെയിം ദ റിവർ മെൻഷൻഡ് ബൈ വില്യം ലോഗൻ ഇൻ ഹിസ് മലബാർ മാനുവൽ. നെയിം ദ റിവർ മെൻഷൻഡ് ബൈ വില്യം ലോഗൻ ഇൻ ഹിസ് മലബാർ മാനുവൽ. വില്യം ലോഗൻ്റെ മലബാർ മാനുവലിൽ പ്രതിപാദിക്കുന്ന നദി. ആൻസർ, കോരപ്പുഴ. കോരപ്പുഴയാണ് വില്യം ലോഗൻ അദ്ദേഹത്തിൻ്റെ മലബാർ മാനുവലിൽ വിവരിക്കപ്പെട്ട നദി, കോരപ്പുഴ. OV വിജയൻ്റെ ഗുരുസാഗരം എന്ന നോവലിൽ പ്രതിപാദിച്ച നദിയാണ് തൂതപ്പുഴ. തൂതപ്പുഴ, ഗുരുസാഗരം, OV വിജയൻ്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പറഞ്ഞിട്ടുള്ള നദിയാണ് തൂതപ്പുഴ. SK പൊറ്റക്കാടിൻ്റെ നാടൻ പ്രേമം എന്ന കൃതിയിൽ പറഞ്ഞതാണ് ഇരുവഞ്ചിപ്പുഴ. ഇരുവഞ്ചിപ്പുഴയാണ് നാടൻ പ്രേമം. SK പൊറ്റക്കാടിൻ്റെ നാടൻ പ്രേമത്തിൽ പറഞ്ഞിട്ടുള്ള പുഴ. അടുത്ത ക്വസ്റ്റ്യൻ, നോർത്ത് മലബാർ ബോട്ട് റേസ് ഇവൻറ്റ് ടേക്ക് പ്ലേസ് ഇൻ വിച്ച് റിവർ? നോർത്ത് മലബാർ ബോട്ട് റേസ് ഇവൻറ്റ് ടേക്ക് പ്ലേസ് ഇൻ വിച്ച് റിവർ? ആൻസർ, തേജസ്വിനി പുഴ. തേജസ്വിനി പുഴയിലാണ് നോർത്ത് മലബാർ ബോട്ട് റേസ് നടക്കുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമടക്കായലിലാണ്. നോർത്ത് മലബാർ ബോട്ട് റേസ് എന്ന് നടക്കുന്നത് തേജസ്വിനി പുഴയാണ്. കാസർഗോഡാണ് തേജസ്വിനി പുഴ ഒഴുകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ദ റാങ്ക് ഓഫ് കേരള ഇൻ ടേംസ് ഓഫ് ഏരിയ ഇൻ ഇന്ത്യ. ദ റാങ്ക് ഓഫ് കേരള ഇൻ ടേംസ് ഓഫ് ഏരിയ ഇൻ ഇന്ത്യ. ഇന്ത്യയിൽ വിസ്തീർണത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ റാങ്കാണ് 22. 22 റാങ്കാണ് കേരളത്തിന്. അടുത്ത ക്വസ്റ്റ്യൻ, നെയിം ദ പേഴ്സൺ ഹൂ ഈസ് നോൺ ആസ് മലബാർ ഗോഖലെ. നെയിം ദ പേഴ്സൺ ഹൂ ഈസ് നോൺ ആസ് മലബാർ ഗോഖലെ. മലബാർ ഗോഖലെ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരം, മങ്കട കൃഷ്ണവർമ്മ രാജ. മങ്കട കൃഷ്ണവർമ്മ രാജയാണ് മലബാർ ഗോഖലെ എന്നറിയപ്പെടുന്നത്. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബാണ്. ലിങ്കൻ ഓഫ് കേരള എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. മദൻ മോഹൻ മാളവ്യ ഓഫ് കേരള എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ അറിയപ്പെടുന്ന മറ്റൊരു വിശേഷമാണ് ഭാരതകേസരി. ഭാരതകേസരി എന്നും മദൻ മോഹൻ മാളവ്യ ഓഫ് കേരള എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ദ മെയിൻ സെൻറ്റർ ഓഫ് പൈക്ക റെബലിയൻ വാസ്. ദ മെയിൻ സെൻറ്റർ ഓഫ് പൈക്ക റെബലിയൻ വാസ് ഗോർദ. പൈക്ക റെബലിയൻ, പൈക്ക കലാപമാണ് ഇപ്പം ഒന്നാം സ്വാതന്ത്ര്യ സമര കലാപമായി കരുതപ്പെടുന്നത്. 1817 പൈക്ക റെബലിയൻ. ഒഡീഷയിലാണ് പൈക്ക കലാപം നടന്നത്. ഒഡീഷ, അതിൻ്റെ മെയിൻ സെൻറ്റർ എന്ന് പറയുന്നത് ഗോർദയാണ്.
മെയിൻ ലീഡർ ഓഫ് പൈക്ക റെബലിയൻ ബാക്സി ജഗബന്ധു വിദ്യാധര. മെയിൻ ലീഡർ ഓഫ് പൈക്ക റെബലിയൻ ബാക്സി ജഗബന്ധു വിദ്യാധരയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വിച്ച് സ്റ്റേറ്റ് ഹാസ് ഡിസൈഡഡ് ടു ഇംപ്ലിമെൻറ്റ് ഗ്രീൻ പ്രോട്ടോകോൾ ഫ്രം 5th June 2018. 2018 June 5 ഗ്രീൻ പ്രോട്ടോകോൾ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ തീരുമാനിച്ച സംസ്ഥാനം കേരളമാണ്. കേരളത്തിലാണ് 5th June 2018 മുതൽ ഗ്രീൻ പ്രോട്ടോകോൾ ഇംപ്ലിമെൻ്റ് ചെയ്യുന്നത്. കറണ്ട് അഫെയർസിൽ നിന്ന് വരാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യനാണിത്. അടുത്ത ക്വസ്റ്റ്യൻ, ദ പ്രീ മൺസൂൺ ഷവേഴ്സ് ഇൻ കേരള ആൻഡ് കർണാടക ഒക്കേഴ്സ് ക്ലോസ് ഓഫ് ദ സമ്മർ സീസൺ ദാറ്റ് ഹെൽപ്പ് ഇൻ ദ ഏർലി റൈപ്പനിങ് ഓഫ് മാംഗോസ് ആർ ഓഫൺ റെഫേർഡ് ടു ആസ്. കേരളത്തിലും കർണാടകത്തിലും വീശുന്നൊരു പ്രാദേശിക വാദമാണ്. അതായത് മാംഗോ ഷവേഴ്സ് എന്നറിയപ്പെടുന്ന പ്രാദേശിക വാതകമാണ് കേരളത്തിലും കർണാടകത്തിലും വീശുന്നത്. കാൽ ബൈശാഖി എന്ന പ്രാദേശിക വാദം വെസ്റ്റ് ബംഗാളിലാണ്. അതായത് വൈശാഖ മാസത്തിലെ ദുരന്തം എന്നറിയപ്പെടുന്ന കാൽ ബൈശാഖി വീശുന്നത് വെസ്റ്റ് ബംഗാളിലൂടെയാണ്. കർണാടകയിലെ കാപ്പിത്തോട്ടങ്ങൾക്ക് സഹായകമായ പ്രാദേശിക വാദമാണ് ചെറി ബ്ലോസം. കർണാടകയിൽ കാപ്പിത്തോട്ടങ്ങൾക്ക് അനുയോജ്യമായ പ്രാദേശികവാദമാണ് ചെറി ബ്ലോസം. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റ് അറിയപ്പെടുന്നത് ലൂ ആണ്. വേനൽക്കാലത്ത് പശ്ചിമ ബംഗാളിൽ മഴ കൊണ്ടുവരുന്ന പ്രാദേശികവാദമാണ് കാൽ ബൈശാഖി. വൈശാഖ മാസത്തിലെ ദുരന്തമെന്നും അറിയപ്പെടുന്നു. മാംഗോ ഷവർ വേനൽക്കാലത്ത് കേരളം കർണാടക തീരങ്ങളിൽ വീശുന്ന കാറ്റാണ്. ഉത്തര മഹാസമതലങ്ങളിൽ റാബി വിളകൾക്ക് പ്രയോജനകരമായ ശൈത്യകാല മഴയാണ് പശ്ചിമ അസ്വസ്ഥത അഥവാ വെസ്റ്റേൺ ഡിസ്റ്റർബൻസ് എന്നറിയപ്പെടുന്നത്. ഉത്തര മഹാസമതലങ്ങളിൽ റാബി വിളകൾക്ക് അനുയോജ്യമായ ശൈത്യകാല കാറ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ, Who called Indian National Congress as a begging institute? Answer, Aravinda Ghosh ആണ് begging institute എന്ന് വിശേഷിപ്പിച്ചത്. അദ്ദേഹമാണ് ഫാദർ ഓഫ് പാസീവ് റെസിസ്റ്റൻസ് എന്നറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, Who launched the logo of ഗേലോ ഇന്ത്യ ഓൺ January 5th, 2018? ഗേലോ ഇന്ത്യയുടെ ലോഗോ ലോഞ്ച് ചെയ്തത് രാജ്യവർദ്ധൻ സിംഗ് റാത്തോർ ആണ്. ഗേലോ ഇന്ത്യ എന്ന് പറയുന്നത് നാഷണൽ പ്രോഗ്രാം ഫോർ ഡെവലപ്മെൻറ്റ് ഓഫ് സ്പോർട്സ് ആണ് ഗേലോ ഇന്ത്യ. ഇതിൽ ലോഗോ ലോഞ്ച് ചെയ്തത് രാജ്യവർദ്ധൻ സിംഗ് റാത്തോർ ആണ്. കറണ്ട് അഫെയർസിൽ നിന്നും വരാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യനാണിത്. കൂടുതൽ ചോദ്യങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.